പൊതുപ്രവർത്തന രംഗത്ത് ദീർഘകാലത്തെ അനുഭവ സമ്പത്തും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ ജനാധിപത്യ മൂല്യങ്ങളോടുള്ള ഉറച്ച പ്രതിബദ്ധതയും പുലർത്തുന്ന ബഹുമാനപ്പെട്ട ശ്രീ സി.പി. എന്തുകൊണ്ടും നമുക്ക് അഭിമാനിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ലോകത്തിന്റെ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതിനുവേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും അദ്ദേഹം പല വേദികളിലായിട്ട് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. സി.എൻ. വിജയകൃഷ്ണന്റെ ഗോൾഡൻ ഫിംഗേഴ്സ്, സ്വർണ്ണ വിരലുകൾ കൊണ്ട് തൊട്ടാൽ അത് വിജയിക്കാതിരിക്കില്ല. കാലിക്കറ്റ് സിറ്റി ബാങ്ക് ഒരു വലിയ വലിയ നാഴികക്കല്ല് നാട്ടിയിരിക്കില്ല. 40 ലക്ഷം രൂപ KSRTC എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് തരികയാണ്. കാലിക്കറ്റ് സിറ്റി ബാങ്ക് പതിവ് പോലെ ഒരൊറ്റ ലോങ് ഷോട്ടിൽ ഒരു ഗോൾ അടിച്ച് ഇതോടുകൂടി എല്ലാവരും ഒന്ന് ഞെട്ടും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ സ്ഥാപനം വളർന്നു എന്ന് പറയുന്നതിനേക്കാൾ അത് കേരളത്തിനും ഇന്ത്യക്കും ഒരു മാതൃകയായി എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ശരി. ഈ 9-9.5 വർഷക്കാലമായി ഒരാൾ പോലും ഈ സ്ഥാപനത്തെക്കുറിച്ച് എന്നോട് സ്വകാര്യമായിട്ട് പോലും ഒരു വിമർശനം ഉന്നയിച്ചിട്ടില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്തായാലും എനിക്ക് നൽകിയ സ്വീകരണത്തിന് ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുമ്പോൾ ഞങ്ങളുടെ എല്ലാ മനസ്സിൽ തെളിയുന്ന രൂപം MBRന്റെ രൂപമാണ്. ഇന്ന് ഈ ആശുപത്രി വലുതായതുപോലെ തന്നെ എനിക്ക് ഏറ്റവും അഭിമാനമുള്ള, ഏറ്റവും സന്തോഷമുള്ള കാര്യം MB രാഘവൻ എന്ന MBR എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മഹാനായ രാഷ്ട്രീയ നേതാവ് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഈ ആശുപത്രിയുടെ പേരുകൊണ്ട് തന്നെ ഒരു നക്ഷത്രമായി തിളങ്ങി നിൽക്കുന്നു എന്നത് ഞങ്ങൾക്കെല്ലാം അഭിമാനമുള്ള ഒരു തത്വമാണ്. 2017 ജനുവരി 17 എന്ന് പറയുന്ന സമയം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസങ്ങളിലാണ്. ഒരു മനുഷ്യായുസ്സിൽ ഒരാൾക്ക് കിട്ടാൻ പറ്റാവുന്ന ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിൽ അടുത്ത 17-ാം തീയതി ജനുവരി 17 10 വർഷം പൂർത്തിയാകാറ്. ഏതായാലും നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രമാകട്ടെ എന്ന് പറയുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത നമ്മളെ ക്ഷണം സ്വീകരിച്ചു വന്ന നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. അദ്ദേഹം ഈ MBRലെ കുടുംബത്തോടൊപ്പം ഈ സ്വീകരണത്തിൽ കുറച്ച് സമയം ചെലവഴിക്കാൻ തിരക്കിട്ട സമയത്ത് വിളിച്ചു ചേർത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട്